നല്ല മേക്കിംഗ് ആണ്. പൈസ നല്ല ക്യാമറയാണ്. ബെസ്റ്റ് മൂവിയാണ്, എല്ലാവരും കാണണം, തിയേറ്ററിൽ തന്നെ ചെന്ന് കാണണം. പിന്നെ ആസിഫ് ബ്രദർ അമേസിംഗ് പെർഫോമൻസ്. ഈ മാരുതിക്കാരും മഹേഷും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആണ് ഇതിന്റെ മെയിൻ കഥ എന്ന് പറയുന്നത്. നല്ല മ്യൂസിക് ആണ്. പിന്നെ മംത ആസിഫിലി കോമഡീസ് നമ്മളായിട്ട് വർക്കൗട്ടായിട്ട് അവിടത്തിന് മുന്നത്തെ സിനിമ മുന്നുള്ള സിനിമയാണ്. ഇതിന് മുമ്പ് ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ അതിനുശേഷം അത്രയും 15 വർഷമായി എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം അത്രയും വർഷം കഴിഞ്ഞിട്ട് അഭിനയിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഫ്രഷ് ഫീലും കാണും. ആ കെമിസ്ട്രി നന്നായിട്ട് വർക്കൗട്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വണ്ടി പ്രേമികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന എന്താ പറയുക ഇമോഷണലി കണക്ട് ആവുന്ന ഒരു സിനിമ. എല്ലാവർക്കും ഇഷ്ടമാണ് വിചാരിക്കുന്നു. സോ ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ്, ആസ് എ മ്യൂസിൻ ആയിട്ട് സ്റ്റാൻഡ് അപ്പ് മ്യൂസിൻ ആണ്. വേഷമാർഗം അവരാണ്. എല്ലാവർക്കും ഇഷ്ടമാവും വിചാരിക്കുന്നു. വെരി ഇൻട്രസ്റ്റിംഗ്. സോ ഫ്രം ദ ബിഗിനിങ് ഫസ്റ്റ് രണ്ട് സോങ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. വെരി ഇൻട്രസ്റ്റിംഗ് ഓവറോൾ പ്രോജക്ട് വന്നു. വെരി എല്ലാവരും കാണണം. നല്ല സൗണ്ട്, നല്ല മ്യൂസിക്, മാറുതിയുടെ അതിൻ്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കി തരുന്ന ബെസ്റ്റ് മൂവിയാണ്. എല്ലാവരും കാണണം, തിയേറ്ററിൽ തന്നെ ചെന്ന് കാണണം. ഒക്കെ റിലീസ് ഉണ്ടായതാൽ തിയേറ്ററിൽ വേണം കാണാൻ. താങ്ക് യു. അതിനോടൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം നമ്മൾ ഈ വർഷ ജീവിതത്തിൽ കുറേ സമയം നമ്മൾ അതുമായിട്ടാണ് ചിലപ്പോൾ സ്പെൻഡ് ചെയ്തത്. നമ്മുടെ വീട്ടുകാരോട് സുഹൃത്തുക്കളോട് തോന്നുന്നു അതേ ഇഷ്ടം ഗ്രാമം ചെറ്റിനോട് തോന്നുന്നു. അതെനിക്ക് വളരെ കൃത്യമായിട്ട് ഈ സിനിമയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ആസിഫ് ബ്രദർ അമേസിംഗ് പെർഫോമൻസ്, രക്ഷിത മമത മോദി സോസും ആ കോമ്പിനേഷൻ നമ്മൾ പറയാം, നമ്മൾ നമുക്ക് ഭയങ്കര മിസ്സാവുന്ന ഒരു സാധനം. അത് അവർ ശരിക്കും അത് രണ്ടുപേരുടെ കോമ്പിനേഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അത്ര അധികം വർക്കൗട്ടായിട്ട്. പിന്നെ ഇതിന് ബാക്ക്ഗ്രൗണ്ട് സ്കോർ മ്യൂസിക് ഫീൽ ഗുഡ് മൂവിക്ക് വേണ്ടത് എന്താണോ അത് മാച്ച് ചെയ്യത്തക്ക രീതിയിലുണ്ട്. പിന്നെ നമ്മുടെ മാട ആ ഏരിയയിലുള്ള അതിൻ്റെ ഭംഗി എനിക്ക് നമ്മളും മാളയിൽ നിന്ന് കാണും നേരിട്ട് കാണുമ്പോഴേ നോക്കി ഭംഗി തോന്നാറില്ല. പക്ഷേ വയസ്സിൻ്റെ ക്യാമറയിൽ കൂടെ അത് കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്. ആ എസ്പെഷ്യലി കുറച്ച് ആ ഏർലി മോർണിംഗ് ഷോട്ട്സൊക്കെ കാണുമ്പോൾ ഒരു പിക്ചർ വരച്ചോ ഒരു സീനറി നമ്മൾ കാണുന്നു അതേ തീരണം. അന്നമനയുടെ മാളയുടെ ഏരിയ സറൗണ്ടിങ്സ് ഒക്കെ നമ്മളിങ്ങനെ ഈവൻ ഷൂട്ടിങ്ങിലൊക്കെ പോകുമ്പോൾ സമയത്ത് നമുക്കത് ഇത്ര കിട്ടിയിരുന്നില്ല. അത് സായി അത് എങ്ങനെ എടുത്തു വെക്കുന്നുള്ള സംഭവമാണ്. ഒരുപാട് സ്ഥലത്തൊക്കെ വരും നാച്ചുറൽ ലൈറ്റ്സിലാണ് എടുക്കുന്നത്. അത് ഭയങ്കര എന്താ പറയുക ഇപ്പം ക്രിസ്റ്റോറിലെ ഒരു വേറെ ജോണർ ഇതിലേക്ക് വരുമ്പോൾ ഫീൽ ഗുഡിലേക്ക് പിടിക്കത്തക്ക ഒരു രീതി ഭയങ്കര എക്സൈറ്റഡ് ആണ്. മറ്റു വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് റിയലി എ ഫീൽ ഫീൽ ഗുഡ് ഫീൽ ഗുഡ്. സിനിമ ഇപ്പോൾ കണ്ട് പുറത്തിറങ്ങി എല്ലാവരും ഭയങ്കര നല്ല അഭിപ്രായമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്ത സിനിമ ആയതുകൊണ്ട് പ്രേക്ഷകരാണ് തീർച്ചയായിട്ടും കണ്ടിട്ട് അഭിപ്രായം പറയുന്നത്. പക്ഷേ കണ്ടവരെല്ലാവരും ഇതുവരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഈ പറഞ്ഞ പോലെ ഈ മാരുതി കാറും മഹേഷും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇതിൻ്റെ മെയിൻ കഥ എന്ന് പറയുന്നത്. മാരുതി സുസുക്കി എന്ന് പറയുന്ന ബ്രാൻഡ് നമ്മൾ മിഡിൽ ക്ലാസ് ആൾക്കാർക്ക് എല്ലാവർക്കും എല്ലാവരും വീട്ടിലും ഒരു മാരുതി കാർ സാധാരണ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ആൾക്കാർ ഭയങ്കര കണക്ട് ആവാൻ തോന്നുന്നു. അതുപോലെ ആസിഫ് അലി മമത പത്തനംതിട്ട എന്നൊക്കെ തോന്നിക്കുന്നു. ഒരുപാട് നല്ല മൊമെൻസും അതുപോലെ തന്നെ ഇമോഷനും എല്ലാവരും കൂടെ കണക്ട് ആവുന്ന കുറേ സിംഗിൾസുള്ള സിനിമയാണ്. തീർച്ചയായിട്ടും എല്ലാവരും കാണണം, അഭിപ്രായം വയ്ക്കുന്നു. തിയേറ്റർ എക്സ്പീരിയൻസ് ഭയങ്കര നല്ലതായിരുന്നു. കാരണം നമുക്ക് ചിന്തിക്കാനും ഒക്കെ കുറേ നല്ലൊരു സിനിമയാണ്. ഫാമിലി ഓഡിയൻസിന് ബേസിക്കലി ഫാമിലി ഓഡിയൻസിന് ഭയങ്കരമായിട്ട് വന്നു. കുട്ടികൾക്കൊക്കെ വന്നിരുന്ന് കാണാൻ പറ്റുന്നത്, അധികം ടെൻഷൻ ഒന്നും അടിക്കാതെ കാണാൻ പറ്റുന്നത്. നമ്മൾ പണ്ട് കണ്ടായിട്ടുണ്ടല്ലോ ഇത് കാണുമ്പോൾ ഭയങ്കര രസം, ഭയങ്കര നമുക്ക് കണക്കായിട്ട് ഭയങ്കരമായിട്ട് പഴയ ഇതൊക്കെ കണക്കാവുമ്പോൾ ഭയങ്കര രസം രണ്ടും ചെയ്തിട്ടുണ്ട്. ഭയങ്കര അവർ പോകുന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമുക്കത് കാണുമ്പോൾ ഒരു വിഷമം നമുക്ക് തോന്നും, മാരുതിക്കും എന്തോ ഒരു ജീവനുള്ള പോലെയൊക്കെ നമുക്ക് നല്ല പടം.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് സിനിമ കാണാൻ വന്നതെന്ന് പറഞ്ഞത്, എന്താണ് ഈ പടത്തിനുള്ള ഒരു പ്രത്യേകത? ഒരുപാട് കാലത്തിന് ശേഷം കാണാൻ വന്ന സിനിമ, നമ്മുടെ ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട സിനിമ, എൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു വാഹനം, ഇപ്പം എൻ്റെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഈ വാഹനങ്ങൾ കൂടെ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാഹനങ്ങൾ ഒരാളുടെ ഹൃദയമെന്ന് പറയുന്നത് പലർക്കും ചിലർക്ക് മനസ്സിലാകില്ലായിരിക്കും. കാരണം ഉദാഹരണം പറഞ്ഞാൽ ഞാനിപ്പോൾ ആദ്യകാലത്ത് വാഹനത്തിന് എഴുതി തുടങ്ങിയപ്പോൾ മലയാളത്തിൽ വളരെ പ്രശസ്തനായ സാഹിത്യകാരൻ അദ്ദേഹത്തിൻ്റെ ഒരു വാരികയിൽ എഴുതി ഈ തകിടിൽ നിർമ്മിക്കുന്ന ഈ വാഹനങ്ങളെപ്പറ്റി എന്തിനാണ് ഇത്രയധികം പുകഴ്ത്തുന്നതെന്ന് ചോദിച്ചു. പക്ഷേ അങ്ങനെയല്ല, വാഹനങ്ങൾ മനുഷ്യരുടെ ദീർഘയുടെ ഹൃദയമെന്നുണ്ട്. വാഹനങ്ങൾക്ക് ആത്മാവുണ്ടോയെന്ന് ചോദിച്ചാൽ അതൊക്കെ ഒരുപാട് വിഷയമായിരിക്കും, അതൊന്നും എനിക്ക് അറിഞ്ഞോളൂ. പക്ഷേ നമ്മളെ സംരക്ഷണം നടക്കുന്ന നമ്മുടെ ഒരു ഓഫീസായിട്ടും വീടായിട്ടും എല്ലാം ഉപയോഗിക്കുന്ന വാഹനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സോട് അത്രയധികം ചേർന്ന് നിൽക്കുന്ന ആ ഒരു ബന്ധം വളരെ മനോഹരമായി ആവിഷ്കരിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ നിന്നാണ് എനിക്ക് തോന്നിയത്. അത് അങ്ങനെ വാഹനങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വളരെ പെട്ടെന്ന് അത് കണക്ട് ചെയ്യാൻ പറ്റും, അല്ലാത്തവർക്കും അങ്ങനെ ഒരു ഒരു മാനസികമായ ഒരു സന്തോഷം അത് കാണുമ്പോൾ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പഴയൊരു കഥയാണല്ലോ സിനിമ പറയുന്നത്, കുറച്ച് പഴക്കമുള്ള കഥ, കാറും പഴയതാണ്. അപ്പൊ അതെങ്ങനെയാണ് എക്സ്പീരിയൻസ്? ഈ കാർ ഇങ്ങനെ റീസ്റ്റോറായിട്ട് സംഭവിച്ചിരിക്കുന്നത് കാരണം വെച്ചാൽ ഇതിന്റെ പാർട്സ് ഒക്കെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഈ ഓൺറോഡ് എന്ന് പറഞ്ഞ ആ കമ്പനി വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതിന്റെ അപ്പോൾസ്റ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ആദ്യകാലത്ത് മാരുതി വരുമ്പോൾ അതേ അപ്പോൾസ്റ്റി എവിടുന്നൊക്കെ സംഘടിപ്പിച്ച് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ടയർ സൈസ്, ടയർ പോലും ആ ഒരു പഴയ കാലഘട്ടത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, അങ്ങനെ ഗംഭീരമായിട്ട് റീസ്റ്റോർ ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ പഴയ വാഹനമായിട്ടല്ലല്ലോ നമ്മൾ ഇതിൽ കാണുന്നത് പോലും. എനിക്ക് ഒരു പുതിയ വാഹനമായിട്ട് മനോഹരമായിട്ട് ഇത്രയും വർഷം കൊണ്ടുവരുന്ന വാഹനം. ഇപ്പൊ ഇലക്ട്രോണിക് കാറിന്റെ ഒരു യുഗമാണല്ലോ വരുന്നത്, അതിനെ കുറിച്ചുള്ള എക്സ്പെക്ടേഷൻ അല്ല ഇതിനെ അതങ്ങനൊന്നും കണക്ട് ചെയ്യാൻ പറ്റില്ല. സിനിമയിലാണ് ഇപ്പൊ പുതുതായിട്ട് ഇപ്പൊ വരുന്ന വാഹനങ്ങളോട് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒട്ടും അതിന് ഇങ്ങനല്ല. പക്ഷെ നമ്മൾ ഇത് ഇതിനൊരു നൊസ്റ്റാൾജിക് ഒരു ഇമ്പോർട്ടൻസ് ആണല്ലോ ഈ വാഹനത്തിനുള്ളത്.